മലയാളികൾ നെഞ്ചിലേറ്റിയ താരമാണ് മഞ്ജു വാര്യർ. നീണ്ടകാലത്തെ ഇടവേളയ്ക്ക് ശേഷം ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. മികച്ച നടി എന്നതിലുപരി മികച്ച നർത്തകി കൂടിയാണ് മഞ്ജു. കഴിഞ്ഞ ദിവസം സൂര്യമേളയിലെ സമാപന വേദിയിൽ മഞ്ജു അവതരിപ്പിച്ച നൃത്തം വൈറലായി മാറിയിരിക്കുകയാണ്. കൃഷ്ണവേഷത്തിലെത്തിയായിരുന്നു മഞ്ജുവിൻ്റെ തകർപ്പൻ ഡാൻസ്. കൃഷ്ണൻ്റെയും രാധയുടെയും പ്രണയത്തിൻ്റെ അനശ്വരതയും പവിത്രതയും സംസ്കൃത കുച്ചുപ്പുടി നൃത്ത നാടകമായ രാധേശ്യാമിലൂടെ അവതരിപ്പിച്ച് മഞ്ജു കാണികളെ ആനന്ദ വിസ്മയത്തിലാക്കി. വൃന്ദാവനത്തിൽ കൃഷ്ണൻ്റെ ഓടക്കുഴൽ നാദം കേൾക്കുമ്പോൾ മറ്റെല്ലാം മറന്ന് നൃത്തം ചെയ്യുന്ന രാധയുടെ പ്രണയവും കടന്നുള്ള ശക്തിഭാവമാണ് ഒന്നര മണിക്കൂർ നൃത്ത നാടകത്തിലൂടെ മഞ്ജു അവതരിപ്പിച്ചത്. അനശ്വരമായ രാധാകൃഷ്ണ പ്രണയത്തെപ്പറ്റി എഴുതിയിട്ടുള്ള ജയദേവകവി, നാരായണ തീർത്ഥർ, വെങ്കട സുബയ്യർ തുടങ്ങിയവരുടെ കാവ്യശകലങ്ങളെ ആസ്പദമാക്കിയാണ് 14 നർത്തകിമാർ പങ്കെടുത്ത നൃത്ത നാടകം ചിട്ടപ്പെടുത്തിയത്. പ്രശസ്ത നർത്തകിയും സംവിധായകയുമായ ഗീത പത്മകുമാറാണ് നൃത്ത നാടകത്തിന് നേതൃത്വം നൽകിയത്. കുച്ചുപ്പുടിയിൽ മഞ്ജുവിൻ്റെ ഗുരുനാഥ കൂടിയാണ് ഗീത പത്മകുമാർ. നേരത്തെ ഇതിനു മുൻപും 4 ഇടങ്ങളിൽ രാധേശ്യാം അരങ്ങേറിയിരുന്നുവെങ്കിലും മഞ്ജു വാര്യർ ആദ്യമായാണ് കൃഷ്ണവേഷത്തിൽ വേദിയിലെത്തിയത്. കൃഷ്ണനൊപ്പം പ്രാധാന്യമുള്ള വേഷത്തിൽ തന്നെയാണ് രാധയും സതികളും അരങ്ങിലെത്തിയത്. കലാക്ഷേത്ര പൊന്നിയാണ് രാധയായി എത്തിയത്. 3 വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു ചിലങ്കയണിയുന്നത്. നിറഞ്ഞ കയ്യടികളോടെയാണ് പ്രിയ താരത്തെ പ്രേക്ഷകർ വേദിയിലേക്ക് എതിരേറ്റത്. ഡാൻസിൻ്റെ ചിത്രങ്ങൾ മഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അനവധി ആരാധകർ ചിത്രങ്ങൾക്കു താഴെ മഞ്ജുവിന് അഭിനന്ദനങ്ങളുമായി എത്തിയിട്ടുണ്ട്. കൂടെ ഒരുപാട് താരങ്ങളും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നൃത്തം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു മഞ്ജു കലാജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്.